ഏഷ്യാനെറ്റ് ന്യൂസ് പരമ്പര തുടരുന്നു. സഹകരണം അപഹരണം. സി ഐ ടി യു നിയന്ത്രണത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി തുടങ്ങിയ പത്തനംതിട്ട മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ സഹകരണ സംഘത്തിലും ലക്ഷങ്ങളുടെ ക്രമക്കേടെന്ന് പരാതി. വിജിലൻസ് അന്വേഷണവും വകുപ്പുതല നടപടിയും വന്നതോടെ സംഘത്തിലെ അംഗങ്ങളായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് ഇനി വാഹനങ്ങളുമായി പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. കൊണ്ട് കഷ്ടപ്പെട്ട പൈസ പറയാൻ നമുക്ക് പറ്റത്തില്ല. അതുപോലെ സങ്കടമുണ്ട്. ഇത് ഇവർ നമ്മളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വളരെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിച്ച ഉള്ളവരുടെ എല്ലാം ഡ്രൈവിംഗ് സ്കൂളിന്റെ ലൈസൻസും കൊണ്ട് സറണ്ടർ ചെയ്ത്. മോട്ടോർ വാഹന നിയമത്തിൽ മാറ്റം വരുത്തുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരു കുടക്കീഴിലെത്തിയാൽ ഗുണകരമാകുമെന്ന് വിശ്വസിപ്പിച്ചാണ് ഡ്രൈവിംഗ് സ്കൂളുകളെ ഒരു സഹകരണ സംഘത്തിന് കീഴിലെത്തിച്ചത്. കോന്നിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഡ്രൈവിംഗ് സ്കൂളുകളെ സ്വന്തം പരിശീലന ലൈസൻസ് സറണ്ടർ ചെയ്യിച്ചാണ് സംഘത്തിന് കീഴിലേക്ക് എത്തിച്ചത്. 2019 തുടക്കകാലത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു. പിന്നീട് ഓഡിറ്റിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. വിജിലൻസ് പരിശോധനയിൽ സംഘത്തിന് മോട്ടോർ വാഹന വകുപ്പിന്റെ മതിയായ അനുമതിയില്ലെന്ന് കണ്ടെത്തിയതോടെ സ്റ്റോപ്പ് മെമ്മോ കിട്ടി. ഇതോടെ സഹകരണ സംഘത്തിൽ ചേർന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ പെരുവഴിയിലായി. ഒന്ന്, ഒരു വാഹനം റോഡിൽ ഓടിപ്പിക്കാൻ പറ്റത്തില്ല, ടെസ്റ്റിന് കയറ്റാൻ പറ്റത്തില്ല, മറ്റ് സ്കൂളിനെ ആശ്രയിച്ച്. ഇതാണ് ഞങ്ങളുടെ ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്. 18 വർഷമായിട്ട് ഞാൻ സ്കൂളിൽ നടത്തി. ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ഈ സൊസൈറ്റിക്ക് വന്ന് മൊത്തം തകർന്നു പോകുന്നു. 90 ലക്ഷത്തിലധികം രൂപയുടെ ക്രമക്കേട് സംഘത്തിൽ കണ്ടെത്തിയെന്നാണ് ഭരണസമിതി അംഗങ്ങളായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ തന്നെ പറയുന്നത്. അവർ ഞങ്ങളുമെല്ലാം ഈ സി ഐ ടിയുടെ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് അതുപോലെ മാനസിക പീഡനമായതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഈ കണ്ടീഷനിലേക്ക് ഇറങ്ങിയത്. ഞങ്ങളെല്ലാം സി ഐ ടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരാണ്. എന്നാൽ ചോദ്യം ചെയ്യുന്നവരെ അത് ഞങ്ങളെ അടിക്കാനും ഭീഷണിപ്പെടുത്താനും വന്ന് ഞങ്ങളെ ഇപ്പം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാത്തവരാണ് ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നതെന്ന് ഭരണസമിതി പ്രസിഡന്റ് ഷിജു എബ്രഹാം പറഞ്ഞു. ഒരു ക്രമക്കേടും നടന്നിട്ടില്ല. സംഘം നല്ല നിലയിലെത്തിക്കാൻ സഹകരണ വകുപ്പുമായി ചേർന്ന് ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് സി ഐ ടി യു ജില്ലാ നേതൃത്വവും വിശദീകരിച്ചു. പത്തനംതിട്ടയിൽ നിന്ന് പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം കൃഷ്ണമോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.